हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्ण माता जी। हरे कृष्ण। माता जी। हरे कृष्ण माता जी। हरे कृष्ण। ओम हरे अज्ञान कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्ण। श्री गुरुवे माता जी। हरे कृष्ण। ओम विष्णुपादाय कृष्ण प्रेष्ठाय भूतले श्रीमते भक्ति वेदांत स्वामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे जय हो श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त। हरे कृष्ण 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 हरे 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 राम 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 हरे हरे कृष्ण हरे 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 राम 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 हरे कृष्ण कृष्ण हरे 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 कृष्ण हरे कृष्ण हरे कृष्ण हरे राम हरे कृष्ण हरे कृष्ण हरे कृष्ण श्री श्री राधा भवन ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിലെ ലെവൽ 3 ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് ഈശോപനിഷത്തിലെ മൂന്നാമത്തെ മന്ത്രം. ഇവിടെ ഇത് ആരാണ് ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത്? ആരാണ്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കേൾക്കുന്നുണ്ടോ? കേൾക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഇത് നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാനല്ലേ? ശ്രീകൃഷ്ണ ബിഹാരി അല്ല, എന്താ മാതാജി കിട്ടണില്ല, നാമ കിടന്ന് കളിക്കുന്നത്. ഇത് നമ്മുടെ രാധാരമൺ. രാധാരമൺ നമ്മളെ ഗോപാല ഭട്ട ഗോസ്വാമി, അദ്ദേഹത്തിന്റെ നമ്മള് ഈ ലീല കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ലീല നമ്മൾ കണ്ടിരുന്നു അല്ലെ? അതായത് ശാലിഗ്രാം ശിലയായിരുന്നു അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നത്. അപ്പൊ ആ ശില അദ്ദേഹത്തിന് ഒരു വ്യക്തി വന്ന് കുറെ ഡ്രസ്സ് കൊടുത്തു അങ്ങയുടെ ഡീറ്റിക്ക് വിഗ്രഹത്തിന് നന്നായിട്ട് ഒരുക്കാനായിട്ട്. പക്ഷെ അദ്ദേഹം വിചാരിച്ചു, എന്റെ വിഗ്രഹത്തിന് രൂപമില്ലല്ലോ, ഞാനപ്പോ എങ്ങനെയാണ് ഇത് ഒരുക്കുക എന്ന് ചിന്തിച്ചു. അപ്പോ ആ പിറ്റേന്ന് എന്താണ്, അതൊരു രൂപമായിട്ട് മാറി. അതാണ് ആ ചെറിയ ഒരു കല്ലാണ് വിഗ്രഹ രൂപത്തിലായത്. ഇതാണ് നമ്മുടെ രാധാരമൺ. വൃന്ദാവനിൽ പോയിട്ടുള്ളവരെന്തായാലും രാധാരമൺ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടാവും. ശ്രീ ശ്രീ രാധാരമൺ കി ജയ്. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ചില പ്രഭുപാദ് കി ജയ്. അപ്പൊ നമ്മൾ ഇന്ന് മൂന്നാമത്തെ മന്ത്രത്തിലേക്ക് കടക്കുന്നു. ആദ്യത്തെ രണ്ട് മന്ത്രം നമ്മള് ധ്യാന മന്ത്രം കണ്ടു. പിന്നെ നമ്മള് ഈശാവാസ്യം ആദ്യത്തെ മന്ത്രം 1 കണ്ടു. ഈ മന്ത്രം 1 നമ്മൾ എന്താ മനസ്സിലാക്കിയത്? ഈ ജഗത്തിലുള്ള എല്ലാം നിയന്താവും ഉടമസ്ഥനും ഭഗവാനാണ്. എല്ലാരും അവനവന് അർഹിക്കുന്നത് എടുക്കുക, മറ്റുള്ളത് നമ്മള് മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങാതിരിക്കുക. പിന്നീട് നമ്മള് മന്ത്രം 2 എന്താണ് കണ്ടത്? ഈ ഈശാവാസ്യം മനസ്സിലാക്കി ജീവിക്കുന്ന വ്യക്തിയെ കർമ്മബന്ധനത്തിൽ പെടുകയില്ല. ആ വ്യക്തിക്ക് 100 വർഷത്തോളം ജീവിക്കണമെന്ന ആഗ്രഹം കാണും, അദ്ദേഹത്തിന് ജീവിക്കുന്നതിന് കുഴപ്പമില്ല അല്ലെ? കാരണം കർമ്മബന്ധനം ഇല്ല. അദ്ദേഹം ഈശാവാസ്യം അനുസരിച്ച് ജീവിക്കുകയാണ്. പിന്നെ നമ്മൾ 3 തരത്തിലുള്ള കർമ്മം കണ്ടു. കർമ്മം, വികർമ്മം, അകർമ്മം എന്താണെന്ന് നമ്മൾ കണ്ടു. ഈശാവാസ്യം അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തി അകർമ്മത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി നമ്മള് മൂന്നാമത്തെ മന്ത്രത്തിൽ കാണാൻ പോകുന്നത് ഈ ഭഗവാനെ മനസ്സിലാക്കാൻ പരാജയപ്പെടുന്നവരുടെ വിധി എന്താണ്? അതാണ് മൂന്നാമത്തെ മന്ത്രം. അതായത് ഈശാവാസ്യം അനുസരിക്കാതെ ജീവിക്കുന്നവർക്ക് എന്ത് സംഭവിക്കും? ഇത് മൂന്നാമത്തെ മന്ത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അസൂര്യനാമതേ ലോകേ അന്ധേന താമസാവൃത താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി ഏകേ ച ആത്മഹനോ ജനാ. അസൂര്യനാമതേ ലോകേ അന്ധേന താമസാവൃത താംസ്തേ പ്രത്യാഭിഗച്ഛന്തി ഏകേ ച ആത്മഹനോ ജനാ. എന്താണ് ഇവിടെ പറയുന്നത്? അർത്ഥം, ആത്മാവിനെ കൊല്ലുന്നവൻ ആരായാലും
അന്ധകാരവും അജ്ഞതയും നിറഞ്ഞ അവിശ്വാസികളുടെ ലോകമെന്നറിയപ്പെടുന്ന ഗ്രഹങ്ങളിൽ പ്രവേശിക്കും. അപ്പൊ ഈശാവാസ്യം അനുസരിച്ച് ജീവിക്കാത്തവരെ എല്ലാരെയും വിളിക്കുന്നത് എന്താണ്? ആത്മാവിനെ കൊല്ലുന്നവൻ, ആത്മഹത, ആത്മഹന്യ, ആത്മഹനോ എന്നിവിടെ കാണുന്നു. അപ്പൊ ആത്മഹ എന്നാണ് ആ വാക്ക്. ആത്മഹ എന്ന് പറഞ്ഞാൽ ആത്മാവിനെ കൊല്ലുന്നവൻ. അപ്പൊ ആത്മാവിനെ കൊല്ലുന്നവന്റെ ഗതി എന്താണ്? അവൻ എങ്ങോട്ടായിരിക്കും പോവുക? ആത്മാവിനെ കൊല്ലുന്നവന്റെ ഗതി അവൻ നേരെ അന്ധകാരത്തിലേക്കായിരിക്കും പതിക്കുക. അന്ധകാരവും അജ്ഞതയും നിറഞ്ഞ അവിശ്വാസികളുടെ ലോകമെന്നറിയപ്പെടുന്ന ഗ്രഹങ്ങളിൽ പ്രവേശിക്കും. നമുക്കറിയാം 14 ലോകങ്ങളുണ്ട്. അതില് മുകളിലുള്ള ഭൂമിയും ഭൂമിക്ക് മുകളിലുള്ള 7 ലോകങ്ങളും പിന്നെ ഭൂമിക്ക് താഴെ 7 ലോകങ്ങളുണ്ട്. ഈ ഭൂമിക്ക് താഴെയുള്ള ലോകങ്ങളെല്ലാം അന്ധകാരത്തിലും അജ്ഞതയും നിറഞ്ഞ ലോകങ്ങളാണ്. അങ്ങനെയുള്ള അധമ ലോകങ്ങളിലേക്ക് പ്രവേശിക്കും. ആരാണ് അങ്ങോട്ട് പ്രവേശിക്കുക? ആത്മാവിനെ ഹനിക്കുന്നവൻ. അപ്പൊ ആത്മാവിനെ ഹനിക്കുന്നവൻ, നമുക്കറിയാം ആത്മാവ് എന്ന് പറഞ്ഞാൽ ആത്മാവിന് മരണമില്ല എന്ന് നമ്മൾ 2-ാം അധ്യായത്തിൽ പഠിച്ചു. നമ്മൾ കുറെ ശ്ലോകങ്ങൾ കണ്ടു. ആത്മാവ് ഒരിക്കലും മരിക്കില്ല, ശരീരം മാത്രമേ മരിക്കൂ. ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കടക്കുന്നു. ആത്മാവിനെ ഒരു രീതിയിലും നശിപ്പിക്കാൻ കഴിയില്ല. ആത്മാവിന്റെ സൈസ് എത്രയാന്നൊക്കെ നമ്മൾ കണ്ടു. അപ്പോ ഈ ആത്മാവിനെ എങ്ങനെ കൊല്ലാൻ സാധിക്കും? അപ്പൊ ഇവിടെ ആത്മഹ എന്ന് പറയുന്ന ആത്മാവിനെ വധിക്കുന്നവൻ എന്ന് പറയുന്ന വാക്ക് ആ വാക്കിന്റെ അർത്ഥമല്ല. എന്താണ് ആത്മഹ എന്ന് ഉദ്ദേശിക്കുന്നത്? അപ്പൊ ആ വാക്കിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഇതുപോലെ ആചാര്യന്മാരിൽ കൂടി നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ തന്നെ അതിനൊരു ഇന്റർപ്രിട്ടേഷൻ കൊടുക്കാൻ പാടില്ല. ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആത്മഹ എന്ന് പറഞ്ഞാൽ ഈ ശരീരം ഇത്രയും ദുർലഭമായിട്ടുള്ള മനുഷ്യ ശരീരം, 84 ലക്ഷം ജീവജാലങ്ങളിൽ ദുർലഭമായി കിട്ടുന്നതാണ് മനുഷ്യ ശരീരം. ഈ മനുഷ്യ ശരീരം കിട്ടിയിട്ട് പോലും ആ മനുഷ്യന്റെ ധർമ്മം സ്വീകരിക്കാതെ, ഭഗവാനെ മനസ്സിലാക്കാതെ ജീവിക്കുന്നവരെല്ലാരും ആത്മാവിനെ വധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആത്മാവിന് എപ്പോഴേ സന്തോഷം കിട്ടുകയുള്ളൂ? ആത്മാവിന്റെ സന്തോഷം എപ്പോഴാണ്? ആത്മാവിന് ആനന്ദം ഉണ്ടാകുന്നത്? ഭക്തി ഉണ്ടാവുമ്പോൾ. ഭക്തി എന്ന് പറഞ്ഞാൽ അത് ഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാനിലുള്ള ഭക്തി, ഭഗവാനെ മനസ്സിലാക്കുക. നമ്മൾ മറ്റു ദേവീദേവന്മാരുടെ അടുത്ത് പോയാൽ പോലും നമുക്ക് ഒരിക്കലും ആത്മാവിന് സന്തോഷം കിട്ടില്ല. കാരണം ആത്മാവ് ഭഗവാന്റെ അംശമാണ്. ആ ഭഗവാന്റെ അംശമായിട്ടുള്ള ആത്മാവിന്, എല്ലാ ജീവജാലങ്ങളിലും ഉള്ള ആത്മാവിന് ആനന്ദം ലഭിക്കണമെങ്കിൽ ആത്മാവ് ഭഗവാനുമായിട്ട് ഉള്ള ബന്ധം തിരിച്ചറിഞ്ഞ് തിരിച്ച് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് ഭക്തിയുത സേവനം ചെയ്താൽ മാത്രമേ ആത്മാവിന് സന്തോഷം കിട്ടൂ. അല്ലാതെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും ആത്മാവിനെ ഹനിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ആ ആത്മാവ് വീണ്ടും നികൃഷ്ടമായിട്ടുള്ള പല ശരീരങ്ങളിലും കയറി ഇറങ്ങേണ്ടി വരും. ആത്മാവിനെ അധപ്പതിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ആത്മാവിനെ കൊല്ലുന്നവൻ ആരായാലും അവൻ എന്തായിരിക്കും? അന്ധകാരവും അജ്ഞതയും നിറഞ്ഞ അവിശ്വാസികളുടെ ലോകത്തിലേക്കും ഗ്രഹത്തിലേക്കും ആയിരിക്കും പ്രവേശിക്കുക. അപ്പൊ മനുഷ്യ ജീവിതത്തിന്റെ അർത്ഥം, ഈ മനുഷ്യ ശരീരം നമുക്ക് ലഭിച്ചത്, ഉദാഹരണം പ്രഭുപാദർ പറയുന്നുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുക. ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടണമെങ്കിൽ ആദ്യം നമ്മള് ലൈസൻസ് കിട്ടാനായിട്ട് ലേണേഴ്സ് ടെസ്റ്റ് എഴുതണം. ലേണേഴ്സ് എഴുതി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വണ്ടി ഓടിച്ചു കാണിച്ച് ലൈസൻസ് കിട്ടും. അപ്പൊ ലൈസൻസ് കിട്ടിയ ഒരു വ്യക്തി ഇപ്പൊ നോ എൻട്രി എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ട് വണ്ടി ഓടിച്ചു കയറിയാൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് എന്ത് കിട്ടും? ഫൈൻ അടിക്കും. അപ്പൊ നമ്മൾ പറയണം, അയ്യോ എനിക്ക് അറിഞ്ഞൂടായിരുന്നു, ഞാൻ പുതിയതാണ് ഈ സ്ഥലത്ത് ഇതിലെ കൂടെ നോ എൻട്രി ആണെന്ന് എനിക്ക് അറിഞ്ഞൂടായിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഫൈൻ അടിക്കാതിരിക്കോ? ഇല്ല. ലൈസൻസ് കിട്ടിയാൽ ആ വ്യക്തിയുടെ ഉത്തരവാദിത്തമാണ് നമ്മൾ വണ്ടി എങ്ങോട്ടൊക്കെ കൊണ്ടുപോകണം, എവിടെ പോകാൻ പാടില്ല എന്നൊക്കെ അറിയേണ്ട ഉത്തരവാദിത്തം ലൈസൻസ് കിട്ടിയ വ്യക്തി. കാരണം അതിന് യോഗ്യനായത് കൊണ്ടാണ് ലൈസൻസ് തന്നത്. എന്നിട്ട് നമ്മൾ അതിൽ അശ്രദ്ധ കാണിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് ഫൈൻ അടിക്കും. അതേപോലെ നമുക്ക് ഈ മനുഷ്യ ശരീരം കിട്ടിയത്, ഇത്രയും ദുർലഭമായിട്ടുള്ള മനുഷ്യ ശരീരം കിട്ടിയത്, അത് നമുക്ക് ആ ഒരു യോഗ്യത ആയതുകൊണ്ടാണ് ഈ മനുഷ്യ ശരീരം കിട്ടിയത്. പല കടമ്പകൾ കടന്നു വന്നിട്ട് കിട്ടിയതാണ് ദുർലഭമായിട്ടുള്ള ഈ മനുഷ്യജന്മം. എന്നിട്ട് ഈ മനുഷ്യജന്മം കിട്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്?
നമ്മൾ നമ്മളുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി കാമം, മോഹം, ലോഭം ഇതിന്റെ എല്ലാം പുറകെ പോവുകയാണ്. അപ്പൊ ഇതിന്റെ പുറകെ പോയാൽ ഒരിക്കലും മനുഷ്യ ശരീരത്തിന്റെ ആ എന്തിനാണ് മനുഷ്യ ശരീരം നമുക്ക് തന്നത് ആ കാര്യമല്ല ചെയ്യുന്നത്. ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകെ പോയാൽ ശരിക്കും മനുഷ്യന്റെ ഉത്തരവാദിത്വം എന്താണ്? ഈ ആത്മാവിനെ തിരിച്ച് ഭഗവാന്റെ അടുത്ത് കൊണ്ടുപോവുക. അതാണ് ഈ മനുഷ്യ ശരീരം കൊണ്ടുള്ള. കാരണം ഈ ശരീരത്തിൽ മാത്രമേ കൃഷ്ണാവബോധം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. മറ്റ് ശരീരങ്ങൾ, മൃഗമായാലും മരങ്ങളായാലോ സസ്യങ്ങളായാലോ ജലജീവികളായാലോ ഉരകങ്ങളായാലോ അതിനൊന്നും കൃഷ്ണാവബോധം ചെയ്യാൻ സാധിക്കില്ല. കൃഷ്ണാവബോധം ചെയ്യാൻ പറ്റിയ ഒരു ശരീരമാണ് ഇപ്പൊ നമുക്ക് കിട്ടിയത്. അപ്പോ എല്ലാ സാഹചര്യങ്ങളും ഒന്നിച്ച് തന്ന കൃഷ്ണാവബോധം ചെയ്യാനുള്ള എല്ലാ അവസരങ്ങളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും അതിൽ ഉപേക്ഷ കാണിക്കുന്നവൻ അവനാണ് ആത്മാവിനെ ഹനിക്കുന്നവൻ. അപ്പം മനുഷ്യൻ നമ്മളുടെ കയ്യിലാണ്. നമുക്ക് ആ ഒരു സ്വാതന്ത്ര്യമുണ്ട്. നമുക്ക് മുകളിലോട്ട് പോണോ അതോ താഴോട്ട് പോണോ, അധമലോകത്തിലോട്ട് പോണോ അതോ മുകളിൽ ഭഗവാന്റെ അടുത്ത് പോകാനോ ഇറങ്ങാനോ അല്ലെങ്കിൽ ഒരേ നിലയിൽ നിൽക്കാനോ ഉള്ള ഒരു തലമാണ്. മനുഷ്യ ജന്മം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ മുകളിലോട്ട് പോകാനുള്ള ഒരു അവസരമാണ് ഈ മനുഷ്യജന്മം. നമ്മൾ അത്രയും കടമകൾ കഴിഞ്ഞ് കിട്ടിയ ഈ മനുഷ്യജന്മം, എന്നിട്ട് അത് ഉത്തരവാദിത്തത്തോടു കൂടി ആ മനുഷ്യ ശരീരത്തെ ഉപയോഗിക്കുന്നില്ല. ഭഗവാനെ മനസ്സിലാക്കാൻ ഉപയോഗിക്കാത്തവരെല്ലാം അസുരന്മാരാണ്. അവർ അധമലോകത്തിലേക്ക് പോകും. അപ്പൊ ഈ ലോകത്ത് രണ്ടു തരം മനുഷ്യന്മാര് മാത്രമേ ഉള്ളൂ. ഏതൊക്കെയാണ്? സുരന്മാരും അസുരന്മാരും. രണ്ടു തരമുള്ള മനുഷ്യന്മാർ. സുരന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? സുരന്മാരെന്ന് പറഞ്ഞാൽ അവർ ഭഗവാനെ പ്രാർത്ഥിക്കുന്നവർ, ഭഗവാന്റെ ഭക്തന്മാരെല്ലാരും സുരന്മാരാണ്. അസുരന്മാര് അസുരന്മാരെന്ന് പറഞ്ഞാൽ ഭഗവാനെ മനസ്സിലാക്കാതെ ജീവിക്കുന്ന എല്ലാരും അസുരന്മാര്. ഇപ്പൊ ദേവന്മാരെല്ലാം സുരന്മാരെന്ന് പറയുന്നു. കാരണം അവര് ഭഗവാനിൽ ശരണം പ്രാപിച്ചവരാണ്, ഭഗവത് ഭക്തന്മാരാണ്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെല്ലാം സുരന്മാർ. ഇനി അസുരൻ എന്ന് പറഞ്ഞാൽ സുരന്മാരെന്ന് പറഞ്ഞാൽ ഈ ജന്മം എന്താണ് നമ്മുടെ ഉത്തരവാദിത്വം എന്നുള്ള ബോധമുള്ളവരാണ് സുരന്മാർ. അതായത് എന്താണ് ഉത്തരവാദിത്വം? നമ്മുടെ ഉത്തരവാദിത്വം ഈ ആത്മാവിനെ തിരിച്ച് ഭഗവാന്റെ അടുത്ത് കൊണ്ടുപോവുക, ഭക്തിയുത സേവനം ചെയ്യുക, ഭഗവാന്റെ ദാസനാണെന്ന് മനസ്സിലാക്കുക. നമ്മളൊന്നും ഈ ലോകത്ത് ഈ ശരീരമല്ല, ആത്മാവാണ്. ഈ ആത്മാവ് ഭഗവാന്റെ അംശമാണ്. നമ്മൾ ഭഗവത് ദാസരാണ്. നമ്മൾ ഭഗവാന് സേവനം ചെയ്യുകയാണ് നമ്മളുടെ കർത്തവ്യം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ബോധവാന്മാരായിട്ടുള്ളവരാണ് സുരന്മാർ. ഇനി ആത്മാവിൽ അവർ ആത്മബോധത്തിലായിരിക്കും പ്രവർത്തിക്കുന്നത്. അസുരന്മാർ. ഈ അസുരന്മാരെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താ വരുന്നത്? വലിയ ഭീകര രൂപം, കൊമ്പും വലിയ പല്ലും അട്ടഹസിച്ചൊക്കെ വരുന്ന ഒരു ആസുരിക, ഇപ്പൊ രാവണൻ, കുംഭകർണൻ, ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു ഇങ്ങനെയുള്ളവരുടെയൊക്കെ രൂപമാണ് വരുന്നത്. ശരിക്കും അസുരൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ മനോഭാവമാണ്. അപ്പൊ 4 യുഗത്തിലും 4 രീതിയിലായിരുന്നു അല്ലെ? സത്യയുഗത്തിൽ മറ്റ് എന്താ വേറെ പ്ലാനറ്റില് ആയിരുന്നു സത്യയുഗം, ത്രേതായുഗം ഒക്കെ വരുമ്പോ. ദ്വാപരയുഗം വന്നപ്പോ ഒരേ കുടുംബത്തിൽ തന്നെയായി. കുരുക്ഷേത്ര ഭൂമിയില് ഇപ്പൊ ദുര്യോധനൻ എന്ന് പറയുന്ന വ്യക്തി ശരിക്കും ഇന്നത്തെ കാലത്ത് നമ്മളൊക്കെ നോക്കുമ്പോ ഒരു ജെന്റിൽമാനാണ്. ഇപ്പൊ ഒരു ഉദാഹരണം പറയാം. ഒരു പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കാൻ നമ്മൾ ആലോചിക്കുകയാണ്. അപ്പൊ പയ്യനെ കുറിച്ച് ആലോചിക്കുമ്പോ നമ്മൾ എന്തൊക്കെയാ നോക്കുന്നത്? അവന് ജോലിയുണ്ടോ, എഡ്യൂക്കേറ്റഡ് ആണോ, വിദ്യാഭ്യാസമുണ്ടോ, പണമുണ്ടോ, സമ്പത്തുണ്ടോ, സൗന്ദര്യമുണ്ടോ, ഇതാണ് നമ്മൾ നോക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം ഉള്ള വ്യക്തിയാണ് ദുര്യോധനൻ എന്ന് പറഞ്ഞാൽ രാജകുടുംബത്തിലുള്ളതാണ്. കുടുംബ മഹിമ രാജകുടുംബത്തിലാണ്. കുരുവംശത്തിൽ പിറന്നവനാണ് ദുര്യോധനൻ. നല്ല വിദ്യാഭ്യാസമുണ്ട്, ദ്രോണാചാര്യരുടെ ശിഷ്യനാണ്. കൂടാതെ നല്ല കൈക്കരുത്തുള്ളവനാണ്, നല്ല ആരോഗ്യമുണ്ട്, നല്ല സൗന്ദര്യമുണ്ട്. ഈ പറഞ്ഞ എല്ലാ ക്രൈറ്റീരിയ ഉണ്ട്.
പക്ഷേ ആളെന്താണ്? അസുരനാണ്. അസുരൻ എന്ന് പറഞ്ഞാൽ ആ മനോഭാവമാണ്. എല്ലാരോടും ദേഷ്യവും വിദ്വേഷവും ഭഗവാനെ മനസ്സിലാക്കാത്ത ജീവിക്കുന്ന വ്യക്തി. അതാണ് അസുരൻ എന്ന് പറയുന്നത്. അപ്പൊ അസുരൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പോലെ ഭീകര രൂപമുള്ള വ്യക്തി എന്നല്ല. അസുരന് രണ്ട് നിർവചനമാണ് പറയുന്നത്. ഒന്ന്, ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത, തന്റെ ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് ഒന്നും അറിഞ്ഞൂടാ. നമ്മുടെ സമൂഹത്തിൽ നമ്മൾ നോക്കുമ്പോൾ നല്ല വ്യക്തിയാണ്, എല്ലാരോടും നല്ല സൗമ്യമായി പെരുമാറുന്നു, ആർക്കും ഒരു ദ്രോഹം ചെയ്യുന്നില്ല, എല്ലാരെയും സഹായിക്കുന്നുണ്ട്, വീട്ടിലെ ഉത്തരവാദിത്തങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുന്നു, എല്ലാം ചെയ്യുന്നു. ആ വ്യക്തി ഭഗവാനിലല്ല ശരണം പ്രാപിച്ചേക്കുന്നത്, പക്ഷെ മറ്റു ദേവീദേവന്മാരെയൊക്കെ ആരാധിക്കുന്നു. എന്താണ് ഇത് ഇങ്ങനെ ഭഗവാനെ കുറിച്ചോ കൃഷ്ണനെ കുറിച്ചോ നമ്മൾ ആത്മാവാണെന്നോ അങ്ങനെയുള്ള ഒന്നും അറിഞ്ഞൂടാ. എങ്കിലും ആ വ്യക്തി ഏത് കാറ്റഗറി വരും? സുരനാണോ അസുരനാണോ? അസുരൻ. അങ്ങനെയുള്ള വ്യക്തിയാണെങ്കിൽ പോലും അസുരൻ തന്നെയാണ്. എനിക്കറിയില്ല, അതാ നേരത്തെ പറഞ്ഞ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ട് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അയ്യോ എനിക്കിതൊന്നും അറിഞ്ഞൂടായിരുന്നു എന്ന് പറഞ്ഞാലും അവൻ അസുരന്റെ കാറ്റഗറി. കാരണം അത് അവന്റെ ഉത്തരവാദിത്തമാണ് ഇത് മനസ്സിലാക്കുക എന്നുള്ളത്. പിന്നെ വേറൊരു തരം അസുരൻ എന്ന് പറയുന്നത് എല്ലാം അറിയാം എന്നിട്ടും ഈ കാര്യങ്ങളൊന്നും ചെയ്യാതെ ഉപേക്ഷ കാണിക്കുന്നവർ. അവർക്ക് അറിയാം, ഇങ്ങനെയൊക്കെയാണ് എന്നറിയാം, എന്നിട്ടും ഇതിൽ ഉപേക്ഷ കാണിക്കുന്നവരാണ് എന്താ അസുരന്മാർ. ഇതറിഞ്ഞിട്ടും മറ്റ് ക്ഷേത്രങ്ങളിൽ പോവുകയും ഭഗവാനിലെ ശരണം പ്രാപിക്കാതെ വേറെ പല അവരുടേതായിട്ടുള്ള സ്വന്തം രീതിയിലുള്ള ആരാധന ചെയ്യുകയും, ഈവൻ മായാവാദികൾ പോലും അസുരന്മാരുടെ കാറ്റഗറിയിലാണ് വരുന്നത്. ഭഗവാനിൽ ശരണം പ്രാപിക്കാത്ത എല്ലാരും അസുരന്മാർ, ബാക്കി ശരണം പ്രാപിച്ച വ്യക്തികളാണ് സുരൻ. ഈ ഉത്തരവാദിത്തങ്ങൾ അവഗണിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഉത്തരവാദിത്തം എല്ലാം അറിയാം എന്നിട്ടും അതിനെ അവഗണിക്കുക, അല്ലെങ്കിൽ അവയെക്കുറിച്ച് വിവരമില്ലാത്തവർ. ഇങ്ങനെയൊക്കെ ആണോ, മനുഷ്യജന്മം ഇതിനായിരുന്നോ ഉപയോഗിക്കുന്നതെന്ന് അറിയില്ല. ഇപ്പോഴത്തെ കാലത്ത് മനുഷ്യജന്മം എന്ന് പറഞ്ഞാൽ എന്താണ്? കുട്ടി ജനിക്കുമ്പോ തന്നെ അവനെ വലിയ അവനെ പാമ്പർ ചെയ്ത് വളർത്തുന്നു, അവന് ആഗ്രഹിക്കുന്ന എല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നു. ബർത്ത്ഡേ എന്നൊക്കെ പറയുമ്പോ കുഞ്ഞു കുട്ടികളുടെയൊക്കെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ ഭയങ്കര വലിയ രീതിയിൽ എല്ലാരെയും വരുത്തി ആഘോഷിക്കുന്നു. പിന്നീട് അവനെ വലിയ സ്കൂളിൽ പഠിപ്പിക്കുന്നു. പിന്നെ ഏറ്റവും നല്ല കോളേജിൽ, ഏറ്റവും ഉയർന്ന ജോലി, ഏറ്റവും നല്ല വിവാഹം, നല്ല സമ്പത്ത്, പിന്നെ അവർക്ക് നല്ല കുട്ടി, ആ കുട്ടിയെ വീണ്ടും ഇതേപോലെ വളർത്തുന്നു. ഇതാണ് സക്സസ്ഫുൾ ലൈഫ്, ഇതാണ് മനുഷ്യജന്മത്തിന്റെ പരിപൂർണത എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അതെന്താ, അവർക്ക് അറിയില്ല എന്ന് പറയും. ഇങ്ങനെയൊക്കെയാണെന്ന് അറിയില്ല. ഇപ്പൊ ഇത് നമ്മൾ പറഞ്ഞു കൊടുത്താൽ പോലും അവരെ സ്വീകരിക്കോ? ഇല്ല. അപ്പൊ ഇതെല്ലാം ഏത് കാറ്റഗറി വരും? ഇവരെല്ലാരും അസുരന്മാരാണ്. അപ്പൊ മനുഷ്യ ശരീരം, ഇവിടെ ഒരു ഉപമ പറയുന്നുണ്ട്. ഈ മനുഷ്യ ശരീരം ഈ ഭൗതിക ലോകം, ഭൗതിക പ്രപഞ്ചം എന്ന ഈ സമുദ്രത്തെ കടക്കാനുള്ള ഒരു ബോട്ടാണ്, ഒരു നൗകയാണ് മനുഷ്യ ശരീരം. ഈ ഭൗതിക പ്രപഞ്ചം, ഭൗതിക ഭവസാഗരം, ഈ ഭവസാഗരം കടക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്, അല്ലെ? മായാലോകമാണിത്. എങ്ങനെ നമുക്ക് ഈ വലിയ കടലിനെ ഒരു പശുവിന്റെ കുളമ്പിന്റെ അത്രയും ചെറുതാക്കാൻ പറ്റൂ? എപ്പോഴാണ് അങ്ങനെ ആക്കാൻ സാധിക്കുക? മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. ഈ മായാലോകം വളരെ ദുർഘടമാണ് കടക്കാൻ. പക്ഷേ എന്നിൽ ശരണം പ്രാപിക്കുന്നവർക്ക് അത് തരണം ചെയ്യാൻ സാധിക്കുമെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. അപ്പൊ ഈ കടല് കടക്കുക എന്ന് പറഞ്ഞാൽ ആ കടല് കടക്കാൻ പറ്റിയ ഒരു ശരീരം കിട്ടി, അതാണ് മനുഷ്യ ശരീരം. അപ്പൊ മനുഷ്യ ശരീരം എന്ന് പറയുന്ന ഈ കടല് കടക്കാനുള്ള ഒരു നൗകയാണ് മനുഷ്യ ശരീരം. ഇനി ആ കടലില്, ആ നൗകയില് ഒരു ക്യാപ്റ്റൻ വേണം. ക്യാപ്റ്റൻ ആയിട്ടുള്ള വ്യക്തി ആരാണ്? അത് ആ വിദഗ്ധ തോണിക്കാരൻ. ഈ നൗകയെ കറക്റ്റ് സ്ഥലത്ത് എത്തിക്കണമെന്നുണ്ടെങ്കിൽ ആരൊക്കെയാണ്? ഗ്രന്ഥങ്ങളും ആചാര്യന്മാരുമാണ് ഈ നൗകയ്ക്ക് കറക്റ്റ് ഡയറക്ഷൻ പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പൊ നമ്മള് പ്രഭുപാദരിൽ നിന്നും ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കി, ഗ്രന്ഥങ്ങൾ എന്താണ്, നമ്മൾ ആരാണ്, നമ്മൾ ഈ ശരീരമല്ല എന്നുള്ള ബേസിക് നോളജ് നമുക്ക് കിട്ടി. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഇതെല്ലാം പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തന്നു. ഈ പ്രഭുപാദർ പറഞ്ഞു തന്ന എവിടെ നിന്നാണ്? ഈ ഗ്രന്ഥത്തിൽ കൂടി. അപ്പൊ ആചാര്യന്മാര് നമുക്ക് ഗ്രന്ഥങ്ങളെല്ലാം
കൂടെ എന്താണ് പറഞ്ഞിട്ടുള്ളതെന്നെല്ലാം പറഞ്ഞു തന്നു. അപ്പൊ ആചാര്യന്മാരുടെ നിർദ്ദേശപ്രകാരം ഈ മനുഷ്യ ശരീരത്തെ ഉപയോഗിച്ച് നമുക്ക് ഈ നൗക കടക്കാം. ഇനി ഈ കാറ്റ്, അനുകൂലമായ കാറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണും മൂക്കും നാവും നമുക്ക് ഒരു അംഗവൈകല്യവും ഇല്ലാതെ ഭഗവാൻ ഈ ശരീരം തന്നു. നമുക്ക് നടക്കാൻ പറ്റുന്നുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ട്, നാമം ജപിക്കാൻ പറ്റുന്നുണ്ട്. ഒരു ഊമയാകെങ്കിൽ നാമം ജപിക്കാൻ പ്രയാസമാണ് അല്ലേ? പറ്റില്ല. നമുക്ക് ചെവി കേൾക്കാം, നാമം കേൾക്കാം, ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട് ചെവി കേൾക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ബുദ്ധി തന്നിട്ടുണ്ട്, ആ ബുദ്ധി കൊണ്ട് ശാസ്ത്രങ്ങൾ പഠിക്കാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം തന്നിട്ടുണ്ട്. അപ്പൊ ഈ അനുകൂലമായ കാറ്റെന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിന്റെ ഓരോ സൗകര്യങ്ങളാണ് തന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഭഗവാൻ തന്നിട്ടുണ്ട്. ഇനി എന്താണ്, നമ്മൾ ആ മനസ്സ് മാത്രം ഈ കൊടുത്താ മതി. ഈ കടല് കടക്കണം എന്ന് ആ ഉറച്ച ബോധത്തോടെ, ആ ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തന, നമ്മൾ ഉപദേശാമൃതത്തിൽ പഠിച്ച ആ ശ്ലോകം, നമ്മൾ ആ ഉത്സാഹത്തോടു കൂടി ഇതെല്ലാം അനുകൂലമായ സാഹചര്യങ്ങളാണ് നമുക്കിപ്പോ ഉള്ളത്. നമുക്കിപ്പോ വേദങ്ങൾ അറിയാം, ശാസ്ത്രം, ആചാര്യന്മാരെ അറിയാം, നമുക്ക് മനുഷ്യ ശരീരം കിട്ടി. ആ ശരീരം കൊണ്ട് എല്ലാ അനുകൂല സാഹചര്യങ്ങളും ശരീരത്തിൽ എല്ലാ സൗകര്യങ്ങളും തന്നിട്ടുണ്ട്. ഇനി ശാസ്ത്രങ്ങളുണ്ട്, ആചാര്യന്മാരുണ്ട്. നമുക്ക് ഇത് കടന്നാൽ മതി, നമ്മളുടെ എഫേർട്ട് ഇട്ടാൽ മതി. ഇത് പഠിച്ച് ഭക്തിയുത സേവനം ഭഗവാനിൽ എങ്ങനെ ചെയ്യണമെന്ന് മനസ്സിലാക്കി നിരന്തരം നമ്മുടെ മനസ്സിനെ അതിലേക്ക് കേന്ദ്രീകരിക്കുക. ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, ബാക്കി എല്ലാ സൗകര്യങ്ങളും ഭഗവാൻ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഈ മനസ്സിനെ നിയന്ത്രിക്കുക, അതാണ് വളരെ പ്രയാസം അല്ലേ? മനസ്സിന് എപ്പോഴും രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒന്നെങ്കിൽ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് വിഷമിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ കയ്യിൽ ഇല്ലാത്തത് വേണം വേണം എന്നുള്ളത് ഇങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. എനിക്കത് വേണം, എനിക്കിത് വേണം, അപ്പൊ അത് കിട്ടാൻ വേണ്ടി പ്രയത്നിക്കുന്നു. ഇതാണ് മനസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇതൊക്കെ ഇങ്ങനെയുള്ള മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള കാരണം എന്താണ്? കൃഷ്ണാവബോധം ഇല്ലാത്തത് കൊണ്ടാണ്. കൃഷ്ണാവബോധം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ മനസ്സല്ല, ഞാൻ കൃഷ്ണന്റേതാണ്, ഭഗവാന്റെ അംശമാണ്. ഈ മനസ്സൊന്നും അല്ല, ഈ മനസ്സൊക്കെ വെറും താഴെ കിടക്കുകയാണ്. നമ്മളുടെ എല്ലാം അർപ്പിക്കേണ്ടത് കൃഷ്ണനിലാണ് എന്ന് മനസ്സിലാക്കുമ്പോ, ശ്രദ്ധയോടെ നാമം ജപിക്കുമ്പോ നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് എല്ലാ സൗകര്യങ്ങളും നമുക്ക് കിട്ടി. ഒരു നായക്കാണെങ്കിൽ നാമം ജപിക്കാനുള്ള അവസരമുണ്ടോ? അതാണ് മനുഷ്യജന്മം. അത്രയും അപൂർവമായിട്ട് കിട്ടുന്നതാണ് മനുഷ്യജന്മം. ആ മനുഷ്യജന്മം കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി അതിനെ ഉപയോഗിക്കുക. ഭൗതിക പ്രപഞ്ചം ഒരു കടല് പോലെയാണ്, മനുഷ്യ ശരീരം ഒരു നൗക പോലെയാണ്. വേദഗ്രന്ഥങ്ങളോ ആചാര്യന്മാരും അധ്യാപകരെല്ലാം വിദഗ്ധരായ തോണിക്കാർ. അവർ നമുക്ക് നിർദ്ദേശങ്ങൾ തരും, എങ്ങനെയാണ് ഈ നൗകയിൽ കൂടി കടല് കടക്കേണ്ടത്. ഇനി മനുഷ്യ ശരീരത്തിന്റെ സൗകര്യങ്ങളെല്ലാം അനുകൂലമായ കാറ്റാണ്. അതാണ് നമ്മളിപ്പോ കണ്ടത്. ഇനി അടുത്ത ജന്മത്തിൽ നമ്മൾ എങ്ങോട്ട് പോകും? ഇതാണ് ഇവിടെ പറയുന്നത്. അപ്പോ ഒരു ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന ഒരു വ്യക്തി, ഈ ജന്മത്തിൽ ആ വ്യക്തിക്ക് അത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല, പക്ഷെ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു. അപ്പൊ എന്തായിരിക്കും അവർക്ക് കിട്ടുന്നത്? നമ്മൾ ചെയ്യുന്ന ഭക്തിയില് ഒന്നും നഷ്ടമല്ല അല്ലേ? അപ്പൊ നമ്മൾ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചു, പക്ഷെ നമുക്ക് ഈ ജന്മത്തില് ഭക്തി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. നമുക്ക് എന്തായിരിക്കും അടുത്ത ജന്മം കിട്ടുക? ഉന്നത കുലത്തിൽ ജനിക്കും, ഉന്നത കുലത്തിൽ പോയി ജനിക്കും. ഒന്നെങ്കിൽ ഉയർന്ന നല്ല സമ്പത്തുള്ള, ഉയർന്ന നല്ല കുടുംബത്തിലായിരിക്കും ജനിക്കുക അല്ലെ? അല്ല, നമ്മൾ ഒരുപാട് നാള് ഭക്തിയുത സേവനം ചെയ്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ, ഒരുപാട് നാള് നല്ല ആത്മാർത്ഥമായിട്ട് നമ്മൾ ഭക്തിയുടെ പല തലത്തിൽ അങ്ങ് ഉയർന്ന ഭക്തി അങ്ങനെയുള്ള ഉയർന്ന ലെവലിലാണ്, നിഷ്ഠ, രുചി, ആസക്തിയൊക്കെ എത്തിയിട്ടാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ, ആ വ്യക്തി ഏത് ജന്മത്തിലായിരിക്കും, ഏത് ഫാമിലിയിലായിരിക്കും ജനിക്കുക? ഒരു വൈഷ്ണവ കുടുംബത്തിലായിരിക്കും ജനിക്കുക. ഒരു വൈഷ്ണവന്റെ വൈഷ്ണവരായിട്ടുള്ള മാതാപിതാക്കളുടെ
മകനായിട്ടോ മകളായിട്ടോ ആയിരിക്കും നമ്മൾ ജനിക്കുക. അത് ഒരുപാട് നാള് ഭക്തിയുത സേവനം ചെയ്യുന്ന വ്യക്തിയായിരിക്കും. ഇനിയല്ല കുറച്ചു നാളെ എനിക്ക് ഭക്തിയുത സേവനം ചെയ്യാൻ സാധിച്ചുള്ളൂ എന്നുണ്ടെങ്കിൽ അവർക്ക് ഉള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ എന്താ, ഒന്നെങ്കിൽ അവര് ചിലപ്പോ ഒരുപാട് നല്ല പ്രവർത്തികൾ ചെയ്തത് കൊണ്ട് സ്വർഗലോകത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ ഭക്തി ചെയ്യാൻ അനുകൂലമായിട്ടുള്ള ഒരു കുടുംബത്തിൽ, നല്ല എന്ന് വെച്ചാൽ ഭക്തിക്ക് തടസ്സമൊന്നുമില്ലാത്ത നല്ല ഉയർന്ന കുടുംബത്തിലായിരിക്കും ജനിക്കുക. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ ഒരിക്കലും നഷ്ടമല്ല. നമ്മൾ എന്ത് ചെയ്താലും അത് കൂടെ കാണും. സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ, അതാണ് നമ്മൾ കുറച്ച് ഭക്തി ചെയ്താലും റായതേ മഹതോ ഭയ, മഹാഭയങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നു. ദൈവവുമായിട്ടുള്ള തന്റെ ബന്ധം തിരിച്ചറിയാൻ ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ടും സ്വയം സാക്ഷാത്കാരത്തിന്റെ പാതയിൽ പ്രവേശിക്കുന്ന എന്നാൽ ഈ പ്രക്രിയ പൂർത്തിയാക്കാത്ത ഒരു മനുഷ്യൻ ഉത്തമ കുടുംബത്തിൽ പ്രത്യക്ഷപ്പെടാൻ അവസരം ലഭിക്കുന്നു. അപ്പൊ ഉത്തമ കുടുംബത്തിലായിരിക്കും ആ വ്യക്തി ജനിക്കുക. ഒരു മനുഷ്യൻ തന്റെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നതിൽ പരാജയപ്പെട്ടാലോ, ഇതൊന്നും ചെയ്യാതെ ഭക്തി ഒന്നും ചെയ്യാതെ ജീവിക്കുന്നവർ എന്തായിരിക്കും, മനുഷ്യ ശരീരം കിട്ടിയിട്ടും അത് പ്രയോജനപ്പെടുത്താതെ സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിയുടെ പുറകെ പോയി എല്ലാം സമ്പാദിക്കാനും കൂടുതൽ ഫേമസ് ആകാനും എല്ലാം ചെയ്ത് അങ്ങനെ ഒരു രീതിയിലാണ് ജീവിക്കുന്നതെങ്കിൽ അസുരഗ്രഹങ്ങളിലേക്ക് പോകും. അസുരഗ്രഹങ്ങളിലേക്കായിരിക്കും സംക്രമണം. ഭ്രമത്താൽ മൂടപ്പെട്ടതും ഭൗതികാസ്വാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതുമായ ലോകത്തിൽ ബദ്ധരാവാതിരിക്കാൻ ഒരു ശ്രമവും നടത്താത്തവർ അവരെല്ലാം ആസുരികമായിട്ടുള്ള ലോകങ്ങളിലേക്കായിരിക്കും പോവുക. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ സൗകര്യങ്ങളോടെ ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തെ പൂർണ്ണമായി ആത്മസാക്ഷാത്കാരത്തിനായി വിനിയോഗിക്കുന്നില്ലെങ്കിൽ അവനെ ആത്മാവിന്റെ ഘാതകനായി കണക്കാക്കണം. അപ്പൊ ആത്മാവിന്റെ ഘാതകൻ എന്ന് പറയുന്ന ആരാണ്? ഈ ശരീരം കിട്ടിയിട്ട് പോലും, എല്ലാ സൗകര്യങ്ങളുമുള്ള ഈ മനുഷ്യ ശരീരം കിട്ടിയിട്ട് പോലും ആത്മസാക്ഷാത്കാരത്തിനായി വിനിയോഗിക്കാത്തവൻ, അവൻ ആത്മാവിനെ ഹനിക്കുന്നവനാണ്. അപ്പൊ എന്തായിരിക്കും ആത്മാവിനെ ഹനിക്കുന്നവന് ഉള്ള ഫലം? എന്ത് കിട്ടും? നിരന്തരം കഷ്ടപ്പെടാനുള്ള അജ്ഞതയുടെ ഇരുണ്ട മേഖലയിലേക്ക് പ്രവേശിക്കാൻ വിധിക്കപ്പെട്ടവനാണെന്ന് ഈശോപനിഷത്ത് വ്യക്തമായ വാക്കുകളിൽ മുന്നറിയിപ്പ് നൽകുന്നു. അവൻ ഇരുണ്ട അന്ധകാരത്തിലേക്ക് പതിക്കുകയാണ്. അവിടെ അന്ധകാരത്തിൽ പതിക്കുക എന്ന് പറഞ്ഞാൽ ഈ താഴെയുള്ള ലോകങ്ങൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും കഷ്ടപ്പാടാണ്, നിരന്തരം കഷ്ടപ്പാടാണ് അവിടെ. അങ്ങനെയുള്ള ഇരുണ്ട ലോകത്തോട്ടായിരിക്കും പോവുക. ഈ മനുഷ്യ ജന്മം എന്ന് പറഞ്ഞാൽ അത് ദേവന്മാരെക്കാളും, ഭക്തി സിദ്ധാന്ത സരസ്വതി താക്കൂർ പറയുന്നുണ്ട്, അതായത് ദേവന്മാരുടെ ശരീരമോ മറ്റ് മൃഗങ്ങളോ മരങ്ങളോ സസ്യങ്ങളോ എല്ലാ ശരീരത്തിനേക്കാളും ഉത്കൃഷ്ടമായിട്ടുള്ള ശരീരമാണ് മനുഷ്യ ശരീരം. ദേവന്മാരുടെ ശരീരത്തിനേക്കാളും നല്ലതാണ് മനുഷ്യ ശരീരം എന്ന് പറയാൻ കാരണം എന്താ? അതെന്താ ദേവന്മാരെക്കാൾ നല്ലതെന്ന് പറയാൻ കാരണം? ഭൂമി ഒരു കർമ്മ പ്രദേശമാണ്, കർമ്മവേദിയാണ്. അപ്പോ മനുഷ്യജന്മത്തില് പ്രവർത്തിക്കാനുള്ള ഭഗവാൻ സാധ്യത. കൃഷ്ണനും സേവ ചെയ്യാൻ പറ്റും മനുഷ്യ ശരീരം. അപ്പം ദേവന്മാരുടെ ശരീരത്തിൽ ചെയ്യാൻ പറ്റില്ലേ? ദേവന്മാർക്ക് ആ ഒരു പൊസിഷൻ കൊടുത്തത് തന്നെ അവരത്രയും വലിയ ഭക്തരായതുകൊണ്ടാണ്. ഭഗവാൻ പറയുന്ന പോലെ ചെയ്യുന്നവരാണ് ദേവന്മാരുടെ ശരീരം. പക്ഷെ എന്താണ് ദേവന്മാരുടെ ശരീരം കിട്ടുന്നതിനേക്കാളും ഉത്കൃഷ്ട മനുഷ്യ ശരീരം എന്ന് പറയാൻ കാരണം? സേവനം ചെയ്യാൻ പറ്റും. ദേവലോകത്ത് പോയാലുള്ള കുഴപ്പം എന്താ? ഏത് തരത്തിലുള്ള സേവ വേണമെങ്കിലും ചെയ്യാം. നമുക്ക് വിവിധ ഭാവങ്ങളുണ്ടല്ലോ. ദേവലോകത്ത് സേവനം ചെയ്യാൻ കർമ്മഭൂമിയാണ് ഭൂമി. ദേവന്മാർക്ക് ആ ഒരു സേവ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മള് അവിടെ പോയാലും നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാം. പക്ഷേ ഒരു ഭാവത്തിലേ പറ്റുള്ളൂ. അവിടത്തെ പ്രശ്നം എന്താന്ന് വെച്ചാല് അവിടെ സുഖ സൗകര്യങ്ങൾ ഒരുപാട് കൂടുതലാണ്. സുഖ സൗകര്യങ്ങൾ കൂടി കൂടി ഇരിക്കുന്നത് കൊണ്ട് നമുക്ക് ഭക്തി ചെയ്യാനൊന്നും തോന്നത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ ദേവലോകം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ 100 ഇരട്ടി സൗകര്യം. നമ്മളിപ്പം ഈ ലോകത്തെ ഏറ്റവും വലിയ ഒരു പണക്കാരനായിട്ടുള്ള വ്യക്തിയുടെ ജീവിതം കാണുമ്പോൾ, ഇപ്പൊ തന്നെ വലിയ സെലിബ്രിറ്റീസിന്റെയോ ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരന്റെ ജീവിതശൈലിയൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവരൊക്കെ എന്ത് സുഖിച്ചാ ജീവിക്കണേ എന്ന് നമുക്ക് തോന്നും. അതിന്റെ 1000 ഇരട്ടി സൗകര്യമാണ് ദേവലോകത്തുള്ളത്. അവിടെ നമ്മൾക്ക് ഇതുപോലെ
ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൽ പോകണം, സ്കൂളിൽ പോയി പിന്നെ കോളേജിൽ പോകണം, അങ്ങനൊന്നും ഇല്ല. അവിടെ ജനിക്കുമ്പോഴേ അവരെല്ലാ ജ്ഞാനത്തോടും കൂടിയാണ് ജനിക്കുന്നത്. അവര് ഈ കുട്ടിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ അവര് വലുതാവും. ജനിക്കും അവിടെ അവിടെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമ്മൾ വലുതായിട്ടാണ് ചെല്ലുന്നത്. നമ്മളിങ്ങനെ സ്കൂളിലെങ്ങും പോയി ജ്ഞാനം കിട്ടേണ്ട ആവശ്യമില്ല. അവർക്ക് അതെല്ലാം ഓൾറെഡി ഉണ്ട്. കാരണം അവര് സുഖിക്കാനുള്ള സമയം ഒരുപാട് കാലം കിട്ടുന്നുണ്ട്. അപ്പൊ അത്ര സുഖ സൗകര്യത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ഭക്തി ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭക്തിയില് ഇന്റൻസിറ്റി കൂടുന്നത് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വരികയും തടസ്സങ്ങളൊക്കെ വരികയും, അതല്ലേ ഭക്തന്മാർക്ക് പോലും പ്രശ്നങ്ങൾ വരും. കാരണം ഇതല്ല നമ്മുടെ ലോകം എന്ന് അറിയിക്കുന്ന ഒരു സ്ഥലമാണ് ഭൂമിയിൽ. ഭൂമിയിൽ സുഖ ദുഃഖ സമ്മിശ്രമായിട്ടാണ് എല്ലാം വരുന്നത്. പക്ഷേ ദേവലോകത്ത് സുഖത്തിന്റെ തോത് ഒരുപാട് കൂടുതലാണ്. അപ്പൊ ഒരുപാട് സുഖിച്ചിരിക്കുമ്പോ അവിടെ ആത്മാർത്ഥമായിട്ട് ഉള്ള ഒരു ഭക്തി ചെയ്യാൻ അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയും, മനുഷ്യജന്മം അതാണ് ഏറ്റവും നമുക്ക് അത്ര ഡീപ്പായിട്ട് നമുക്ക് ഭക്തി ചെയ്യാൻ പറ്റുന്ന ഒരു നൗകയാണ് ഈ മനുഷ്യ ശരീരം. മറ്റ് ജീവജാലങ്ങളാണെങ്കിൽ അവർക്ക് അതിനുള്ള ബുദ്ധിയില്ല, ഭക്തി ചെയ്യാനുള്ള. നമുക്ക് ഒരു പൂച്ചേനെ ഇരുത്തിയിട്ട് നാമം ജപിക്കാനോ ഭൗതിക ക്ലാസ് പറയാനോ ഒന്നും പറ്റില്ല, അല്ലെ? അതാണ് മനുഷ്യജന്മം, അത്രയും ഉത്കൃഷ്ടമായിട്ടുള്ള ജന്മമാണ്. അപ്പൊ നമ്മളൊക്കെ ഒരുപാട് എന്തോ ആചാര്യന്മാരുടെ ഭക്തന്മാരുടെ ഒക്കെ കാരുണ്യം കൊണ്ട് നമുക്കിപ്പം മനസ്സിലായി എന്താണ് ഈ ശരീരം കൊണ്ടുള്ള പ്രയോജനം, എന്താണ് ഈ ജന്മത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്. പല ആൾക്കാരും ഇങ്ങനെ ചിന്തിക്കും, എനിക്ക് എന്തെങ്കിലും എന്റെ ഈ ലൈഫിൽ എനിക്ക് ലോകത്തിന് നന്മയ്ക്ക് വേണ്ടി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ അവര് കുറെ സേവനങ്ങൾ ചെയ്യും. പക്ഷെ അതൊന്നും അല്ല ഏറ്റവും ഉത്തമമായിട്ടുള്ള ഔന്നിത്യത്തിലുള്ള സേവനം. ഇതൊന്നുമല്ല, ഭഗവത് സേവനം മാത്രമാണ്. മറ്റുള്ളതെല്ലാം നമ്മൾ കുറെ പുണ്യം കിട്ടും, നല്ല പ്രവൃത്തി കിട്ടും, കുറെ ആൾക്കാരിൽ നിന്ന് പ്രശംസ കിട്ടും, നമ്മൾ ഫേമസ് ആവും, നമുക്കൊരു മനസ്സന്തോഷം കിട്ടും, മനസ്സുഖം കിട്ടും. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിയാണ് വരുന്നത്. ആ മനസ്സുഖം നമ്മളുടെ മനസ്സ് കിട്ടും. നമ്മൾ ആരുടെ സുഖമാണ് നോക്കേണ്ടത്? ഭഗവാന്റെ സുഖം. അതാണ് ഈ പറഞ്ഞ കാറ്റഗറി. ഇവർ ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്താലും അവരും അസുരന്മാരുടെ കാറ്റഗറിയിലാണ്. ആരാണോ ഭഗവാനിൽ ശരണം പ്രാപിക്കാത്തവർ അവരെല്ലാരും അസുരന്മാരാണ്. അവർ എത്ര വലിയ നല്ല കാര്യങ്ങൾ ചെയ്താൽ പോലും അസുരനാണ്. ഭഗവാനെ ശരണം പ്രാപിക്കുക, അങ്ങനെയുള്ളവരാണ് ആത്മാവിനെ ഹനിക്കാത്തവർ. മറ്റേ ആൾക്കാരെല്ലാം ഇത്രയും പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്താലും അവർ ആത്മാവിനെ ഹനിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആത്മാവ് ഇങ്ങനെ വെപ്രാളപ്പെട്ട് ആഗ്രഹിക്കുകയാണ്, വിശന്ന് നരകിച്ചുകൊണ്ടിരിക്കുകയാണ് ആത്മാവ്. അത് അവര് മനസ്സിലാക്കുന്നില്ല. നമ്മളെ ശരീരത്തിൽ ഒരു ചെറിയ മുറിവുണ്ടെങ്കിൽ നമുക്ക് ആ വേദന അറിയാൻ പറ്റും. പക്ഷെ ആത്മാവ് ഈ കടന്ന് പിടയ്ക്കുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? മായയാൽ മൂടപ്പെട്ടിരിക്കുകയാണ് ആത്മാവ്. ത്രിഗുണങ്ങളുമായിട്ട് ബന്ധിക്കപ്പെട്ട ഈ ഭൗതിക ശരീരത്തിലേക്ക് വന്ന് കയറിയതോടുകൂടി ആത്മാവിനെ ആർക്കും കാണാനോ, നമ്മളെ തൊട്ടടുത്തുണ്ടല്ലേ ആത്മാവും പരമാത്മാവും നമ്മുടെ കൂടെയുണ്ട്, എന്നിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ആചാര്യന്മാർ, ഉയർന്ന ഭക്തന്മാർ അത് മനസ്സിലാക്കിയവരാണ്. അതാണ് നമ്മൾ അവരെ ശരണം പ്രാപിച്ച് അവരിൽ നിന്നും പഠിക്കുക. നമ്മള് ഒരു ശ്ലോകം പറയുന്നുണ്ടല്ലോ, ഗുരുവിനെ സമീപിക്കുന്ന ാണ് തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ തത്വദർശന. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് നമ്മളാ പ്രണമിക്കുക, അദ്ദേഹത്തെ സമീപിക്കുക, ആചാര്യനെ സമീപിക്കുക, അദ്ദേഹത്തിന് സേവനം ചെയ്യുക, അദ്ദേഹത്തോട് വിനയത്തോടു കൂടി ചോദിച്ചു മനസ്സിലാക്കുക. കാരണം അവരാരാണ്? തത്വദർശിയാണ്. എല്ലാം ആത്മസാക്ഷാത്കാരം ലഭിച്ച സത്യത്തെ മനസ്സിലാക്കിയ വ്യക്തികളാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. നമുക്ക് ഒന്നും അറിഞ്ഞൂടാ, കണ്ടില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഒരു അന്ധന് സൂര്യനെ കാണാൻ ഒക്കത്തില്ല. അപ്പൊ ആ അന്ധൻ എന്ത് പറയും? ഇവിടെ സൂര്യനും ഇല്ല, ഒന്നുമില്ല, എല്ലാം ഇരുട്ടാണ്. അത് അന്ധനായതുകൊണ്ടാണ്. മറ്റുള്ളവർക്ക് കാണാം. അതുപോലെ നമ്മൾ അന്ധരായിട്ടിരിക്കുന്നത് കൊണ്ടാണ് കാണാത്തത്. ആ അന്ധകാരത്തിൽ നിന്ന് വെളിച്ചം. അതാണ് നമ്മൾ എപ്പോഴും ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് എന്താണ്? ഓം അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാഖയ. അജ്ഞാനമായ തിമിരത്താൽ ബാധിച്ചിരിക്കുന്ന നമ്മളെ അജ്ഞാന ദീപം കൊണ്ടുതരുന്ന ആചാര്യൻ, ആ ആചാര്യന്മാരെ, ഗുരുവിനെ നമ്മൾ ജ്ഞാനാഞ്ജന ശലാഖയ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. അപ്പൊ ആ ഗുരുവിനെ പ്രണമിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പൊ അതാണ് ഈ മനുഷ്യ ശരീരത്തിന്റെ ഉദ്ദേശം. അപ്പൊ മനുഷ്യ ശരീരം കൊണ്ട് എന്ത് ചെയ്യണം? ആത്മാവിനെ ഹനിക്കരുത്. ആത്മാവിനെ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യണം. ആത്മാവിന് എന്നാലേ സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റൂ. ഭഗവാനുമായിട്ടുള്ള ബന്ധം മനസ്സിലാക്കാൻ പറ്റും. അതുവരെ ആത്മാവ് ഇങ്ങനെ ശ്വാസം മുട്ടിയിരിക്കുകയാണ്. നമ്മൾ ഭഗവാനുമായിട്ട് എത്രമാത്രം ദൂരെ നിൽക്കുന്നോ അപ്പോഴെല്ലാം നമ്മള് ആത്മാവിനെ കൊന്നുകൊണ്ടേ ഇരിക്കുകയാണ്. വീണ്ടും വീണ്ടും അടുത്ത ശരീരത്തിലേക്ക് ഇങ്ങനെ ആത്മാവ് കയറി ഇറങ്ങി പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ്. അത്രയും അധപ്പതിച്ച് ഉള്ള പല പല ശരീരം, നമ്മളൊക്കെ എത്ര ശരീരങ്ങളില് എത്ര വട്ടം നമ്മൾ അധമ ലോകത്തിലൊക്കെ പോയിട്ടായിരിക്കും ഈ ഉത്കൃഷ്ടമായിട്ടുള്ള ഈ ജന്മം കിട്ടിയതും നമ്മൾ ഇത് ഭഗവാനെ മനസ്സിലാക്കുന്നത്. അത്രയും ഇമ്പോർട്ടന്റ് ആണ് നമ്മൾ ആത്മാവിനെ മനസ്സിലാക്കേണ്ടത്. അല്ലാത്തവർ ഇതേപോലെ അധമ ലോകത്തിലേക്ക് പോയി നരകിക്കുകയാണ് ചെയ്യുന്നത്. എത്ര കഷ്ടപ്പാടാണ് അവിടെ അനുഭവിക്കേണ്ടി വരുന്നത്. ഇതെല്ലാം മനുഷ്യജന്മം കിട്ടിയിട്ടും അതെന്തിനാന്ന് മനസ്സിലാക്കാതെ ജീവിക്കുന്നവർക്കുള്ള ശിക്ഷയാണ്. ആധുനിക ആത്മഘാതകർ വിശക്കുന്ന വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പ്രകൃതിയുടെ നിയമങ്ങൾ വളരെ ക്രൂരമാണ്. എന്നിരുന്നാലും ആത്മസാക്ഷാത്കാരത്തിന്റെ ആവശ്യകതയെ അദ്ദേഹം അപലപിക്കുകയും വയറു നിറയ്ക്കാൻ കഠിനാധ്വാനം ചെയ്യാനുള്ള വ്യഗ്രത കാണിക്കുകയും ചെയ്തിട്ടും തൊഴിലില്ലായ്മ അദ്ദേഹത്തെ എപ്പോഴും ഭീഷണിപ്പെടുത്തുന്നു. അപ്പൊ തൊഴിലില്ലായ്മ, അതാണ് ഇൻഡസ്ട്രിയലൈസേഷൻ. ഇതെല്ലാം വന്നപ്പോഴെന്താണ്? ഇപ്പൊ കൃഷി ചെയ്യാൻ ആൾക്കാരുടെ ആവശ്യമില്ലല്ലേ, മെഷീൻസ് ഉണ്ട്. അപ്പൊ ഒരുപാട് പേർക്ക് ഇനിയിപ്പോ അങ്ങോട്ട് തൊഴിലില്ലായ്മ കൂടും. ഇപ്പം IT കമ്പനിയിലൊക്കെ ആണെങ്കിൽ ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ഇനി കുറെ കഴിയുമ്പോൾ ആൾക്കാരുടെ ആവശ്യമില്ല, എല്ലാം മെഷീൻസ് ചെയ്യും. ഇങ്ങനെ ഓരോ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ച് എല്ലാം ഓട്ടോമാറ്റിക് ആക്കുവാണ്. ഇപ്പൊ നമുക്ക് വീട്ടില് ജോലി ചെയ്യാൻ, നമുക്കും ജോലി ചെയ്യണ്ട, എല്ലാ മെഷീൻസ് ഉണ്ട്. വീട് വൃത്തിയാക്കാന്, പാത്രം കഴുകാനായിട്ട് ഒന്നും ചെയ്യണ്ട, എല്ലാം ഓരോ മെഷീൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ ഇൻഡസ്ട്രിയലൈസേഷനും ഓട്ടോമേഷനും എല്ലാം വരുമ്പോ അതാണ് ഇവിടെ പറയുന്നത്, തൊഴിലില്ലായ്മ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറെ നാൾ കഴിയുമ്പോൾ IT കമ്പനീസിലും ആർക്കും ജോലി ചെയ്യാൻ തൊഴിലില്ലായ്മ വർദ്ധിക്കും. ഒരുപാട് ആൾക്കാർ എഞ്ചിനീയേഴ്സും ഡോക്ടേഴ്സും ആയിട്ടൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഡോക്ടർമാരുടെ ആവശ്യം വരുന്നില്ല, എല്ലാം റോബോട്ട് ആയിരിക്കും ചെയ്യുന്നത്. ഇത് തൊഴിലില്ലായ്മ, എല്ലാവരുടെയും തൊഴിലില്ലായ്മ കൂടുന്നു, ആർക്കും സമാധാനം കിട്ടുന്നില്ല, എല്ലാരും ഭയങ്കര ഡിപ്രസ്ഡ് ആവും, എല്ലാവർക്കും ടെൻഷൻ ആവും. അയ്യോ ഇനി എന്തായിരിക്കും, ഭാവിയിൽ എന്ത് ചെയ്യും, ജോലിയില്ലാതെ എങ്ങനെ ജീവിക്കും, ഇങ്ങനെയുള്ള ചിന്തയാവും. അങ്ങനെ മറ്റുള്ളവനെ പിടിച്ചു പറിക്കാൻ തുടങ്ങും, പിന്നെ കഠിനാധ്വാനം ചെയ്യാൻ തുടങ്ങും. എല്ലാരും ഒരു കഴുതയെ പോലെ ആയിക്കൊണ്ടിരിക്കും. എല്ലാരും എന്തിനാണ് ഇത് ചെയ്യുന്നത്? വിശക്കുന്ന വയറിന് വേണ്ടിയാണ്. ആ വയറിന് വിശപ്പ് മാറ്റാൻ വേണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. എന്നാൽ പണ്ടുള്ള കാലഘട്ടങ്ങളില്, മറ്റ് സമയങ്ങളില് ഇപ്പൊ എത്ര സൂയിസൈഡ്, ആത്മഹത്യകളുടെ റേറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഇപ്പോഴത്തെ ഈ മോഡേൺ സിവിലൈസേഷന്റെ പ്രശ്നങ്ങളാണ്. എല്ലാം ആധുനികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവുകയാണ്. പക്ഷെ അതിലെല്ലാം മതിമറന്നു പോവുകയാണ് ആൾക്കാര്. അവര് മനസ്സിലാക്കുന്നില്ല, ഇങ്ങനെ ആധുനികമായിട്ടുള്ള ഓരോ കണ്ടുപിടുത്തങ്ങളും എല്ലാം മോഡേണൈസേഷൻ ഒക്കെ ചെയ്യുമ്പോ അത് നമ്മളെ ഒരുപാട് കഷ്ടതയിലേക്കാണ് കൊണ്ടുപോകുന്നത്. പണ്ടുള്ള ആൾക്കാരെ ഇപ്പോഴത്തെ ആൾക്കാരുമായിട്ടുള്ള ആ വ്യത്യാസം തന്നെ മനസ്സിലാവും. പണ്ടുള്ള ആൾക്കാർക്ക് കുറച്ചുകൂടെ സ്നേഹമുണ്ട്, കുറച്ചുകൂടെ സമാധാനമുണ്ട്. ഇപ്പോഴോ കുട്ടികൾക്ക് ഫോൺ ഇല്ലെങ്കിൽ അവർക്ക് ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റില്ല. ഒരു 5 മിനിറ്റ് ഫോൺ ഇല്ലാതെ ഇരിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം അപ്പം വേണം ഇന്നത്തെ സമൂഹത്തിന്. അവര് ആഗ്രഹിക്കുന്ന ആ സെക്കൻഡിൽ കാര്യങ്ങൾ കിട്ടിയില്ലെങ്കിൽ എല്ലായിടത്തും എറിയുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ആരെ കൊന്നിട്ടായാലും നേടണം, ഈ ചിന്താഗതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടത്തെ കാലത്ത് രാവണൻ ഭരിച്ചുകൊണ്ടിരുന്നപ്പോ പോലും, ദുര്യോധനൻ ഭരിച്ചുകൊണ്ടിരുന്നപ്പോ പോലും ആ സമയത്ത് ആരും ആത്മഹത്യ ചെയ്യില്ലായിരുന്നു. ഇപ്പോഴെല്ലായിടത്തും വഴക്കും അടിയും യുദ്ധവും എല്ലാം പിടിച്ചു പറയാണ്. അപ്പൊ ഇതെല്ലാം എന്താണ്? ഇവരെല്ലാം ആത്മാവിനെ ഹനിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ ഈ 84 ലക്ഷം ജീവജാലങ്ങളിൽ ഏറ്റവും പേടിക്കേണ്ട ഒരു ജീവജാലമാണ് ഈ പറയുന്ന മനുഷ്യൻ. അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കൊരു കടുവേനെയോ സിംഹത്തിനെയോ കണ്ടാലോ പേടിക്കണ്ട. അപ്പൊ നമ്മളെ കുട്ടികളെ ഒന്ന് റോഡിലോട്ട് ഇറക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയമാണ്. ഇവിടെ വന്യമൃഗങ്ങളില്ല, മനുഷ്യരെയാണ് നമ്മൾ ഭയക്കുന്നത്.
അതുപോലത്തെ അവബോധത്തിലേക്ക് വന്നിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇനി അങ്ങോട്ട് പോകുമ്പോ കലിയുഗം എന്ന് പറയുമ്പോ അങ്ങോട്ട് പോകുമ്പോ വളരെ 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 അന്ധകാരത്തിലോട്ട് പോകുന്ന ആൾക്കാരായിരിക്കും. അവബോധം തീരെ മോശമായിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയാണ്. പക്ഷെ നമ്മളെല്ലാരും എത്രയോ എത്ര ഭാഗ്യവാന്മാരാണെന്ന് നമുക്കിപ്പോ ചിന്തിക്കാം. എന്താണ് ജീവിത ലക്ഷ്യമെന്ന് മനസ്സിലാക്കി നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു വഴി നമുക്ക് പ്രഭുപാദർ പറഞ്ഞു തന്നു. അതനുസരിച്ച് നമുക്ക് ഇപ്പൊ നാമനിഷ്ഠദാസ് പ്രഭുവിന്റെ കാരുണ്യം കൊണ്ട് ഇങ്ങനെ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഓൺലൈൻ ക്ലാസ് ഉള്ളത് കൊണ്ട് നമുക്കിപ്പോ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചല്ലേ. ഈ ഒരു കൊറോണ, അതും ഭഗവാന്റെ ഒരു കാരുണ്യമാണ്. കൊറോണ വന്നത് കൊണ്ട് ഇങ്ങനെ ക്ലാസ്സിൽ കയറാൻ പറ്റി. അപ്പോ നമുക്കിപ്പോ ആ ഒരു നമുക്ക് ആ തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള ഒരു അവബോധം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് ഇനി അങ്ങോട്ട് ഇപ്പോ പക്ഷേ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്, ഈ കലിയുഗം എത്രയാണ് ഉള്ളത്? കലിയുഗം എന്ന് പറഞ്ഞാൽ കലിയുഗത്തിന്റെ ഡ്യൂറേഷൻ എത്രയാണ്? 4,32,000 years. 4,32,000. അതിലിപ്പോ 5000 വർഷം കഴിഞ്ഞു. ഹരേ കൃഷ്ണ. അപ്പൊ 5000 വർഷം നമുക്ക് കഴിഞ്ഞു. അപ്പോ ഇനി ഈ ഒരു ചൈതന്യ മഹാപ്രഭു വന്നത് തൊട്ട് ഒരു 10,000 വർഷത്തേക്ക് ഈ ഗോൾഡൻ എറ എന്നാണ് പറയുന്നത്. ഇപ്പൊ പ്രഭുപാദർ തന്നെ പറയും, പ്രഭുപാദർ പുസ്തകങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരുന്നപ്പോ ഇതെല്ലാം 10,000 വർഷം നിലനിൽക്കുന്ന ബുക്കുകളാണ്. അപ്പൊ അദ്ദേഹവും അത് ചൈതന്യ മഹാപ്രഭുവിന്റെ ആ വീക്ഷണം മനസ്സിലാക്കി. ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുണ്ട്, ഈ 10,000 വർഷം വരെ കൃഷ്ണാബോധം നിലനിൽക്കും. അപ്പൊ നമ്മൾ ആ ഒരു 10,000 വർഷത്തിന്റെ അകത്ത് ജനിച്ചത് തന്നെ നമ്മുടെ ഭാഗ്യം. ഈ 10,000 വർഷം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ കലിയുടെ ആ രൗദ്രഭാവം തുടങ്ങും. ഇപ്പൊ കുറച്ചെങ്കിലും ആൾക്കാര് ദൈവഭക്തിയുള്ള തെറ്റും ശരി എന്താന്ന് മനസ്സിലാക്കി ജീവിക്കുന്ന കുറച്ചെങ്കിലും ആൾക്കാരുണ്ട്. നീ അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര കഠിനമായിട്ടുള്ള, നമുക്കൊക്കെ ചിന്തകൾക്ക് അപ്പുറമായിട്ടുള്ള ഒരു നരകതുല്യമായിട്ടുള്ള ജീവിതമായിരിക്കും. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് ആ ഒരു 10,000 വർഷത്തിനുള്ളിൽ നമുക്ക് തിരിച്ച് അങ്ങ് ഭഗവാന്റെ അടുത്ത് പോകണം. ആ ഒരു ലക്ഷ്യം നമ്മൾ മനസ്സിൽ വെക്കുക. 10,000 വർഷം വരെ വെയിറ്റ് ചെയ്യണ്ട. പ്രഭുപാദർ എന്താ പറഞ്ഞ, ഈ ജന്മം കൊണ്ട് തന്നെ തിരിച്ചു പോവുക. ഇനിയൊരു ജന്മം നമ്മൾ ജനിക്കേണ്ടി വരരുത്. അതാണ് നമ്മളുടെ ലക്ഷ്യം. നമ്മൾ ആത്മാർത്ഥമായിട്ട് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ഭഗവാൻ കാണുന്നുണ്ടല്ലോ നമ്മുടെ ആത്മാർത്ഥത, നമ്മൾ എന്തുമാത്രം ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നു. ഇതെല്ലാം നമ്മുടെ ഇന്റൻഷൻ, അത് ഭഗവാൻ കാണുന്നുണ്ട്. പുറമേ ഉള്ള ഒരു വ്യക്തിക്ക് അറിഞ്ഞുകൂടായിരിക്കും. അത് ഭഗവാൻ കാണുന്നത്, അതാണ് പ്രധാനം. മറ്റുള്ളവരുടെ അപ്രീസിയേഷൻ, മറ്റുള്ളവരെ അത് കണ്ടിട്ട് അതിനെ മോശം പറയുക, അതല്ലല്ലോ വലുത്. ഭഗവാൻ അത് നമ്മൾ എത്ര ആത്മാർത്ഥമായി ചെയ്യുന്നു ഭഗവാൻ കാണുന്നുണ്ട്. അതനുസരിച്ച് ഈ ജന്മം പറ്റിയില്ലെങ്കിലും, അതാണ് നമ്മൾ കഴിഞ്ഞ ആ സ്ലൈഡിൽ കണ്ടു, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അതിന് പറ്റിയ ഉറപ്പായിട്ട് 100% ഒരു മനുഷ്യജന്മം തന്നെയായിരിക്കും കിട്ടുക. നമുക്ക് ഭക്തി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്ന ഒരു ജന്മം തന്നെ നമുക്ക് ലഭിക്കും. അതാണ് ഇവിടെ പ്രകൃതിയുടെ നിയമങ്ങൾ വളരെ ക്രൂരമാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ ആവശ്യകതയെ അപലപിക്കുകയും വയറു നിറയ്ക്കാൻ കഠിനാധ്വാനം ചെയ്യാനുള്ള വ്യഗ്രത കാണിക്കുകയും ചെയ്യും. ഉപസംഹാരം: മനുഷ്യ ജീവിതത്തിന്റെ പ്രാധാന്യം. കഴുതകളെയും പന്നികളെയും നായ്ക്കളെയും പോലെ കഠിനാധ്വാനം ചെയ്യാതിരിക്കാനാണ് നമുക്ക് ഈ മനുഷ്യ ജീവിതം നൽകിയിരിക്കുന്നത്. പക്ഷെ ഇന്നുള്ള ആൾക്കാരെന്താണ്, രാവിലെ 5 മണി തൊട്ട് രാത്രി 8 മണി വരെ കഴുതകളെയും പന്നികളെയും പോലെയൊക്കെ കഠിനാധ്വാനം ചെയ്യുകയാണ്. പക്ഷെ അതിനല്ല ഈ മനുഷ്യജന്മം തന്നത്. എന്നാൽ മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും ഉയർന്ന പൂർണ്ണത കൈവരിക്കാനാണ്. ഏറ്റവും ഉയർന്ന പൂർണ്ണത എന്താണ്? ആത്മസാക്ഷാത്കാരം, ഭഗവാനും മനസ്സിലാക്കുക, ഭഗവാനിൽ ശരണം പ്രാപിക്കുക. അതതോ ബ്രഹ്മ ജിജ്ഞാസ. നമ്മള് ആരാണ്, ആ പരമസത്യത്തെ കുറിച്ച് അന്വേഷിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മനുഷ്യജന്മത്തിൽ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും എന്താണ്, അതെല്ലാം തെറ്റിലേക്കായിരിക്കും പോകുന്നത്. അതെല്ലാം തോൽവിയാണ്. അപ്പൊ നമ്മൾ ചോദിക്കണം, ഞാൻ ആരാണ്? ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? ഞാൻ എവിടുന്നാണ് വന്നത്? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ എവിടെ പോകും? ഈ ചോദ്യങ്ങളുടെ എല്ലാ ഉത്തരങ്ങൾ ഭഗവത്ഗീതയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ആ ചോദ്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇതാണ് മനുഷ്യജന്മത്തിൽ ചോദിക്കേണ്ടത്. കാരണം ഒരു പന്നിയോ ഒരു നായയോ ചോദിക്കില്ല ഞാൻ ആരാണ്, ഞാൻ ഇതിനു മുമ്പ് എവിടാണ്, മരിച്ചു കഴിഞ്ഞാൽ എവിടെ പോകുന്നൊന്നും അവർക്ക് അതിനുള്ള ബുദ്ധിയില്ല. ആ ബുദ്ധി മനുഷ്യന് മാത്രമേ ഉള്ളൂ. അതതോ ബ്രഹ്മ ജിജ്ഞാസ. ആത്മബോധത്തിൽ
ജിജ്ഞാസ ഇല്ലാത്തവന്റെ ജീവിത ലക്ഷ്യം അപൂർണമാണ്. അപ്പൊ ആത്മബോധത്തിന്റെ ജിജ്ഞാസയാണ് വേണ്ടത്, അല്ലാതെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളുടെ പുറകെയല്ല പോണ്ടത്. നമ്മള് ചന്ദ്രനിൽ പോകുന്നു, മാർസിൽ പോകുന്നു, അപ്പൊ ഈ പ്ലാനറ്റിന്റെ അപ്പുറം എന്താണ്, ഇങ്ങനെയൊക്കെ ഉള്ള കണ്ടുപിടുത്തങ്ങളിലൊക്കെ പോകുമ്പോ അതിലൊരു കാര്യമില്ല. നമ്മൾ എന്തായാലും ആത്മാവിന് ഒരു ഗുണവും ചെയ്യാത്ത കാര്യങ്ങളാണ് അതെല്ലാം. നമ്മളെ ജിജ്ഞാസ ഏതിലായിരിക്കണം? ആത്മാവിനെ കുറിച്ചായിരിക്കണം. മരിച്ചു കഴിഞ്ഞ് എനിക്ക് എന്ത് സംഭവിക്കും, ഈ ജനിക്കുന്നതിന് മുമ്പ് ഞാൻ എവിടെയായിരുന്നു, എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, ഈ ലോകത്ത് ഒരുപാട് ചിലര് ദുഃഖിക്കുന്നു, ചിലര് സന്തോഷിക്കുന്നു, ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു, ഇങ്ങനെയുള്ള ചോദ്യങ്ങളായിരിക്കണം നമുക്ക് വേണ്ടത്. അല്ലാത്ത ചോദ്യങ്ങൾ എന്തൊക്കെ കണ്ടുപിടിച്ചാലും അതെല്ലാം അപൂർണമാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആത്മാഹായാണ് എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? കൊല്ലുന്നവൻ. ആത്മാവിനെ ഹനിക്കുന്നവൻ, ആത്മാവിനെ കൊല്ലുന്നവൻ. ആത്മാവിനെ കൊല്ലുന്നവൻ എന്ന് പറഞ്ഞാൽ എന്താ? ആത്മാവിനെ എങ്ങനെയാണ് കൊല്ലുക? ആത്മാവിന് മരണം ഇല്ലല്ലോ, പിന്നെ എങ്ങനെ ആത്മാവിനെ കൊല്ലാൻ പറ്റുക? ആത്മജ്ഞാനത്തിന് ഈ മനുഷ്യ ശരീരം ലഭിച്ചിട്ടും, എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു മനുഷ്യ ശരീരം ലഭിച്ചിട്ടും ആത്മസാക്ഷാത്കാരത്തിന്റെ പൂർണ്ണതയ്ക്കായിട്ട് വിനിയോഗിക്കുന്നില്ല. നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കേണ്ടതാണ്, ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ സേവകരാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നില്ലെങ്കിൽ എല്ലാരും ആത്മഹ. അപ്പൊ അവൻ എന്താ സംഭവിക്കുക? ആത്മാവിനെ കൊല്ലുന്നവൻ, അവന്റെ ഫലം എന്താ? എങ്ങോട്ട് പോവും? താഴോട്ട്. അജ്ഞതയുടെ അന്ധകാരത്തിലേക്ക്, താഴ്ന്ന ലോകത്തിലേക്ക്, ഒരുപാട് കഷ്ടപ്പെടുന്ന ലോകത്തിലേക്കായിരിക്കും പിന്നെ പോയി ജനിക്കേണ്ടി വരിക. അതാണ് ഈശാവാസ്യം പറയുന്നത്. ഈശോപനിഷത്ത് നമുക്ക് പറഞ്ഞു തരും. സുര അസുര, ഇതാണ് സുര അസുര. ഭഗവത്സേവനത്തിൽ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവരെല്ലാം സുരന്മാരാണ്. അതായത് മനുഷ്യജന്മം എന്തിനാണ് എന്ന് മനസ്സിലാക്കി, ബോധത്തോടെ ജീവിക്കുന്നത്. മനുഷ്യ ശരീരം എന്തിനാണെന്ന് മനസ്സിലായി ഉത്തരവാദിത്തത്തോടുകൂടി ആത്മതലത്തിൽ പ്രവർത്തിക്കുന്നവരെല്ലാം സുരന്മാർ. ഇനി അസുരന്മാർ ഭഗവാനെ മനസ്സിലാക്കാത്തവർ. രണ്ട് രീതിയിൽ പറയാം. ഇതെല്ലാം അറിഞ്ഞിട്ടും അവഗണിക്കുന്നവർ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്തവർ. ഉത്തരവാദിത്തങ്ങൾ അവഗണിക്കുന്നവരും. മനുഷ്യ ശരീരം, ഇതിപ്പോ നമ്മൾ ഒരു വ്യക്തിയോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു, മനുഷ്യ ശരീരം ഇതാണ്, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. പക്ഷെ അത് അറിഞ്ഞിട്ടും അത് അവഗണിക്കുന്നു. അങ്ങനെയുള്ളവർ, അല്ലെങ്കിൽ അവയെക്കുറിച്ച് ഒന്നും അറിയാത്തവർ, ഈ രണ്ടുപേരും അസുരന്മാരെന്ന് വിളിക്കുന്നു. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ ശരിക്കും ഈ രണ്ടു തരം മനുഷ്യന്മാർ മാത്രമേ ഉള്ളൂ. ഒന്നെങ്കിൽ സുരന്മാർ അല്ലെങ്കിൽ അസുരന്മാർ. അപ്പൊ അസുരൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ വിചാരിക്കും മറ്റു ദേവന്മാരെ എല്ലാ ദിവസവും രാവിലെ അടുത്തുള്ള ക്ഷേത്രത്തിൽ, ദേവീ ക്ഷേത്രത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്നു, അപ്പൊ അവരൊക്കെ സുരരല്ലേ, അവരൊക്കെ സത്വഗുണത്തിലല്ലേ എന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷെ അല്ല, സുരൻ എന്ന് പറഞ്ഞാൽ ആത്മബോധത്തിൽ മനസ്സിലാക്കി ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർ മാത്രമാണ് സുരൻ. മറ്റു ദേവന്മാരെ ആരാധിക്കുന്നവരും അസുരൻ ഗണത്തിലായിരിക്കും വരിക. കാരണം അവരെ അറിയുന്നില്ല, ആത്മാവിനെ സാക്ഷാത്കരിക്കേണ്ടതൊന്നും അവർക്ക് അറിയില്ല, അവർക്ക് അറിവില്ലാത്തവരാണ്. അപ്പൊ അറിവില്ലാത്തവരും നമ്മൾ എന്താ പറഞ്ഞ അസുരന്മാരിലാണ്, ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. അല്ലെങ്കിൽ ഇത് അറിഞ്ഞിട്ടും അവഗണിക്കുന്നവർ, ഈ രണ്ടു കൂട്ടരും അസുരന്മാരാണ്. അപ്പൊ ദേവന്മാരിലും അസുരന്മാരുണ്ടോ മാതാജി? ഇല്ല, ദേവന്മാര് ഭഗവാനെ ശരണം പ്രാപിച്ചവരാണല്ലോ. പക്ഷെ അവരുടെ മിശ്രമായിട്ടുള്ളതാണ്. അവർക്ക് ഭൗതിക ആഗ്രഹങ്ങളും ഉണ്ട്, എന്നാൽ അവർക്കറിയാം പരമ ദിവ്യോത്തമ പുരുഷൻ ഭഗവാനാണ് എന്ന് അറിയാവുന്നവരാണ് ദേവന്മാർ. എന്താ പ്രഭു? അവര് കൂടുതൽ സുഖസൗകര്യങ്ങൾ ഉള്ള സ്ഥലത്താണല്ലോ ജീവിക്കുന്നത്. അതെ. അപ്പോ നമ്മളെപ്പോലുള്ള ഭക്തി സേവനങ്ങൾ അവരിൽ അത്രയും ഉണ്ടാവില്ലല്ലോ. അപ്പൊ ആ നിലയ്ക്ക് അവര് ശുദ്ധഭക്തരല്ല, ശുദ്ധഭക്തി ആവുന്നില്ല. അവർക്ക് ജസ്റ്റ് അറിയാം. ഇപ്പൊ നമ്മള് പല തലത്തിലുള്ള ഭക്തന്മാരെ പറഞ്ഞില്ലേ, കനിഷ്ഠാധികാരി, മധ്യമാധികാരി, അങ്ങനെയുള്ള അവർക്ക് അറിയാം ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്നൊക്കെ അറിയാം. കാരണം അവർക്ക് എന്ത് പ്രശ്നം വന്നാലും ക്ഷീരസാഗരത്തിൽ പോയി ഭഗവാനെയാണ് ശരണം പ്രാപിക്കുന്നത്. അവര് ജസ്റ്റ് ശുദ്ധഭക്തരാവണമെന്നില്ല. നമ്മള് തുടക്കത്തിൽ പരമ ദിവ്യോത്തമ പുരുഷൻ ഭഗവാനാണെന്ന് മനസ്സിലാക്കി
നമ്മൾ ആത്മാവാണെന്ന് മനസ്സിലാക്കി അങ്ങനെയുള്ളവര് സുരന്മാര് തന്നെയാണ്. പക്ഷെ അവര് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്താലേ തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാൻ പറ്റൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ താഴോട്ട് വരും, താഴോട്ടുള്ള ജന്മത്തിലേക്ക് വരും. ദേവന്മാരാണെങ്കിൽ പോലും അവർക്ക് അവര് ഇപ്പൊ ദേവലോകത്ത് പോയാൽ ഒരുപാട് അവർക്കൊരു ചാൻസ് കിട്ടുന്നത് മനുഷ്യനായിട്ട് ജനിക്കുമ്പോഴാണ്. മനുഷ്യനായിട്ട് ജനിച്ച് നല്ല ആത്മാർത്ഥമായ ഭക്തിയുത സേവനം ചെയ്ത് തിരിച്ചു പോകാം. ശരിക്കും ദേവന്മാർക്ക് ആ പോസ്റ്റ് കൊടുത്തത് ഭഗവാൻ തന്നെയാണ്. ഓരോ പോസ്റ്റ് ഇന്ദ്രനായിട്ടും സൂര്യദേവനായിട്ടും ഒക്കെ ആ പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവർ ആ ഉത്തരവാദിത്തത്തോടു കൂടി ആ പോസ്റ്റിലുള്ള ചുമതലയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവര് ഭക്തന്മാരാകും. പക്ഷേ ദേവലോകത്ത് താമസിക്കുന്ന എല്ലാരും നല്ല രീതിയിൽ ഭക്തി ചെയ്യുന്നില്ല. പക്ഷെ അവർക്ക് അറിയാം അങ്ങ് ഹയർ ഭക്തരല്ല എന്നേ ഉള്ളൂ. അവർക്ക് ഈ സുഖത്തിനോടുള്ള ആസക്തിയും ഉണ്ട്, എന്നാൽ ഭഗവാനോടുള്ള ഭക്തിയുണ്ട്. അവരൊക്കെ സുരന്മാര് തന്നെയാണ്. അറ്റ്ലീസ്റ്റ് അവര് ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. നമ്മളെ ഈ ഭൂമിയിലുള്ള ആൾക്കാരാണെങ്കിലും ചില ആൾക്കാര് നല്ല കൃഷ്ണ ഭക്തരായിരിക്കും. പക്ഷെ അവർക്ക് ഭൗതികമായിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പക്ഷെ അവർക്ക് ഭഗവാന് എന്തായാലും നമ്മള് 4 തരത്തിലുള്ള ആൾക്കാര് ഭഗവാനെ ശരണം പ്രാപിക്കില്ലേ? അർത്ഥോ ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. ഇവരെല്ലാരും സുരന്മാര് തന്നെയാണ്. കാരണം അവർ അറ്റ്ലീസ്റ്റ് അത് ശരണം പ്രാപിച്ചത് ഭഗവാനിലാണ്. പിന്നീട് നമ്മൾ അതനുസരിച്ച് പ്രവർത്തിക്കണം. ഭക്തിയുത സേവനം ചെയ്ത് പ്രവർത്തിച്ചാലേ നമുക്കത് ഉയർന്നുയർന്ന് ആത്മസാക്ഷാത്കാര ലെവലിലെത്താൻ സാധിക്കൂ. എത്തിയാൽ മാത്രമേ നമുക്ക് ഭഗവത് ലോകത്തിൽ പോകാൻ പറ്റൂ. ഇനി എത്തിയില്ല എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? അതും ഈശോപനിഷത്തിൽ ഇവിടെ പറയുന്നുണ്ട്. നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് അടുത്ത ജന്മം അതിന് പറ്റിയ ഒരു ജന്മമായിരിക്കും കിട്ടുക. കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേറെ സംശയം? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കീ ജയ്. ശ്രീല പ്രഭുപാദ് കീ ജയ്. ഹരേ കൃഷ്ണ.